നമസ്കാരം. ഈ ഹലാൽ വലിയ ചർച്ചയായിരിക്കുകയാണല്ലോ. ഹലാലും നോൺ ഹലാലും. ഇപ്പോൾ ഹലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുണ്യമായ ഭക്ഷണമെന്നും, നോൺ ഹലാൽ എന്ന് പറഞ്ഞാൽ അത് ചീഞ്ഞതും അല്ലെങ്കിൽ തലക്കടിച്ച് മൃഗത്തെ തലക്കടിച്ചു കൊന്നതുമായ ഭക്ഷണമാണെന്നൊക്കെയാണ് പലതരത്തിൽ പറഞ്ഞു കേൾക്കുന്നത്. കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ നോൺ ഹലാൽ ബോർഡ് വെച്ചത് അത് വലിയ സംഭവമാക്കി വച്ചിട്ടുണ്ട്. ഭക്ഷ്യോൽപ്പന്നങ്ങളിൽ മാത്രമല്ല, വിവിധ ഉൽപ്പന്നങ്ങൾ, ആയുർവേദ ഉൽപ്പന്നങ്ങളിലൊക്കെ തന്നെ ഹലാൽ മുദ്ര പതിച്ചതുമൊക്കെ വലിയ വാർത്തയാവുകയും ചർച്ചയാവുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ ഗൾഫ് രാജ്യങ്ങൾ മുസ്ലിം രാജ്യങ്ങൾ എന്നാണല്ലോ പറയുന്നത്. അവിടുന്ന് ഒരു സുഹൃത്ത് അയച്ചു തന്ന ഒരു ചിത്രമുണ്ട്. അദ്ദേഹം കോമൺ ആയിട്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിലിട്ട ഒരു ചിത്രമാണ്. ആ ചിത്രം പ്രേക്ഷകർ ഒന്ന് കാണൂ. നോൺ ഹലാൽ സെക്ഷൻ എന്ന് ഒരു റെസ്റ്റോറൻറ്റ് ഏതാണെന്നറിയില്ല, റെസ്റ്റോറൻറ്റിൻ്റെ ബോർഡിൽ എഴുതിയിരിക്കുന്നു. അതായത് അവിടെ മുസ്ലിം രാജ്യത്ത് തീർച്ചയായിട്ടും ഹലാൽ ഭക്ഷണം അല്ലെങ്കിൽ ഹലാൽ ഉൽപ്പന്നങ്ങൾ മാത്രമേ വിൽക്കാൻ പാടുള്ളൂ എന്ന അവിടുത്തെ നിയമമുണ്ട്. ശരിയാണ്, നമ്മൾ അംഗീകരിക്കുന്നു, അവിടെ ആര് ചെന്നാലും ഹലാൽ ഭക്ഷണം കഴിച്ചിരിക്കണം എന്ന് നിർബന്ധമുണ്ട് എന്നായിരുന്നു നമ്മുടെ ധാരണ. പക്ഷേ ഇവിടെ പല റെസ്റ്റോറൻറ്റുകളിലും നോൺ ഹലാൽ എന്ന് പറഞ്ഞ് ബോർഡുകളുണ്ട് എന്നാണ് കേൾക്കുന്നത്. അവിടുത്തെ ചില സുഹൃത്തുക്കൾ പറഞ്ഞതാണ്, നമുക്കറിയില്ല, നമ്മൾ പോയിട്ടില്ല. പക്ഷേ ഈ നോൺ ഹലാൽ സെക്ഷൻ എന്ന് എഴുതിക്കൊണ്ട് ദുബായിൽ അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങളിൽ അല്ലെങ്കിൽ UAE മറ്റ് രാജ്യങ്ങളിലൊക്കെ ഒരു ബോർഡ് വെക്കണമെങ്കിൽ ഈ നോൺ ഹലാൽ എന്ന് പറയുന്നത് അത്ര മോശം സാധനമാണോ എന്ന സ്വാഭാവികമായ സംശയമാണ് ഉയരുന്നത്. അതായത് അവിടെ പൗരന്മാർക്ക് തീരുമാനമെടുക്കാം ഏത് വിശ്വാസം അല്ലെങ്കിൽ ഏത് രീതിയിൽ ജീവിക്കണം, ഏത് രീതിയിൽ മുമ്പോട്ട് പോകണം എന്നുള്ളത് അവിടുത്തെ രാജ്യത്തെ നിയമങ്ങൾ പാലിച്ചിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ടും അവിടുത്തെ നിയമങ്ങൾ മറ്റുള്ള മതങ്ങളിലെ ആരാധനാക്രമത്തെയോ ക്ഷേത്ര വിശ്വാസങ്ങളെയോ മറ്റ് ക്രിസ്ത്യൻ വിശ്വാസങ്ങളെയോ സിഖ് വിശ്വാസങ്ങളെയോ ഒന്നും തടയുന്നില്ല. എല്ലാവർക്കും മതപരമായ സ്വാതന്ത്ര്യവും അതനുസരിച്ചുള്ള എല്ലാവിധ പിന്തുണയും അവിടുത്തെ ഈ മുസ്ലിം രാജ്യങ്ങളിലെ ഗവൺമെൻറ്റുകൾ നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഹലാൽ എന്ന് പറഞ്ഞ് ഇന്ത്യയിൽ ഇത്രയും വലിയ വിപ്ലവവും മറ്റു കാര്യങ്ങളുമൊക്കെ ആസൂത്രണം ചെയ്യുന്നതും ഇങ്ങനെ ഹലാലിനെക്കുറിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നതും ഹലാലിൻ്റെ പവിത്രതയെക്കുറിച്ചൊക്കെ വലിയ വിശദീകരണം നൽകുന്നതും നോൺ ഹലാൽ എന്നാൽ തീരെ മോശമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതും എന്തിനാണ് എന്നതിലേക്ക് നമ്മൾ ഇതിനെയാണ് ഇന്ത്യയിൽ നടക്കുന്ന ഭക്ഷണ അല്ലെങ്കിൽ സാമ്പത്തിക ജിഹാദിൻ്റെ ഭാഗമായിട്ടുള്ള നടപടിയായിട്ട് ഇതിനെ കണ്ടുപോകുന്നത് അല്ലെങ്കിൽ ഇതിനെ സംശയത്തോടെ നോക്കുന്നത് ഈ വിഷയങ്ങളൊക്കെ വരുന്നത് കൊണ്ടാണ്. മുസ്ലിം രാജ്യത്ത് മാത്രമല്ല, ആലോചിച്ച് നോക്കൂ, ഈ ഇന്ത്യാ വിരുദ്ധതയും അല്ലെങ്കിൽ ഇവിടുത്തെ സർക്കാർ വിരുദ്ധതയും പ്രധാനമന്ത്രി വിരുദ്ധതയും ഒക്കെ ഇവിടെ കിടന്ന് തലകുത്തി മറിയുന്നതേ ഉള്ളൂ. അവിടെ ചെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ആ രീതിയിൽ പ്രവർത്തിക്കുകയോ ചെയ്തതിന് അവിടെ ശിക്ഷാ നടപടികൾ നേരിട്ടവരുണ്ട്. ഈ CANRC വിഷയത്തിലൊക്കെ തന്നെ അവിടെ പലതരത്തിൽ വിശദീകരണം നേടിയവരുണ്ട്. അവർക്ക് ബാൻ, അതായത് അവർക്ക് വിലക്ക് ലഭിച്ചവരുണ്ട്, പിഴയടച്ചവരുണ്ട്. ഇതൊന്നും വാർത്തയാവില്ലല്ലോ. നമ്മുടെ അവിടെ ഈ UAE സുഹൃത്തുക്കൾ തന്നെ പലതും പറഞ്ഞ് പല കേസുകളും നമുക്കറിയാം. മറ്റൊരു രാജ്യത്തിൻ്റെ ഭരണാധികാരി, ആ രാജ്യത്തിൻ്റെ തന്നെ, അതായത് ഇന്ത്യയുടെ തന്നെ പാസ്പോർട്ട് കൈവശം വെച്ച് ഇന്ത്യൻ എന്ന ലേബലിൽ അറിയപ്പെടുന്ന UAE ഒക്കെ കിടന്ന് ബഹളം കൂട്ടുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് അവിടെ ഇന്ത്യക്കെതിരെ പോസ്റ്റിട്ടതിന് അവർക്ക് അവിടെ ശിക്ഷണ നടപടികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം എത്ര പേർക്കറിയാം? ഇതൊന്നും മാധ്യമങ്ങൾ വാർത്തയാക്കില്ല. ഇതിൻ്റെ പ്രധാന പ്രശ്നം അതാണ്. ഇവിടെ ഇന്ത്യാ വിരുദ്ധത ഇന്ത്യയിലും വിദേശത്തും ഒരേപോലെ കാണിക്കാൻ പറ്റില്ല എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണിത്. ഇതിപ്പോൾ ഒരു സാമ്പത്തിക ജിഹാദിൻ്റെ ഭാഗമായിട്ട് ഹലാൽ എന്ന് പറഞ്ഞത് പൊക്കി പിടിച്ചുകൊണ്ട് നോൺ ഹലാൽ എല്ലാം മോശമാണ് എന്ന് ചിത്രീകരിക്കാനുള്ള ഗൂഢശ്രമത്തിൻ്റെ, അല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച സാമ്പത്തിക ജിഹാദിൻ്റെ ഭാഗമല്ലേ ഇത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് അറബി നാടായ ദുബായിൽ ഉള്ള ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ബോർഡാണ്. നോൺ ഹലാൽ എന്നെഴുതിയത് കൊണ്ട് അവിടെ ചീഞ്ഞതും തലക്കടിച്ചു കൊന്നതുമായ ഭക്ഷണമാണോ നൽകുന്നത് എന്ന് ചോദിക്കുന്നു ഈ ചിത്രം അയച്ചു തന്ന സുഹൃത്ത്. ഇദ്ദേഹവും ഒരു പ്രാവശ്യം അവിടെ പോയി ഫ്രഷ് ഓറഞ്ച് ജ്യൂസ് കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഉള്ള മുസ്ലിങ്ങൾ പറഞ്ഞപ്പോൾ ആണ് അറിയുന്നത് ചീഞ്ഞ ഭക്ഷണമാണ് നോൺ ഹലാൽ എന്നുള്ളത്. അത് പറയുന്നവരുമുണ്ട്, പറയാത്തവരുമുണ്ട് കേട്ടോ. കുറേ ആളുകൾ ഇത് പറഞ്ഞ് ഹലാൽ എന്ന് പറഞ്ഞ് കിടന്ന് ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ബഹളം കൂട്ടുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ യഥാർത്ഥ മുസ്ലിം എന്ന് പറയുന്ന അറബി രാജ്യങ്ങളിലെ മുസ്ലിങ്ങൾ, അവർ പാലിക്കുന്ന നിയമം യഥാർത്ഥ ശരീഅത്ത് നിയമവും അല്ലെ മുസ്ലിം നിയമങ്ങളല്ലേ? അവർക്ക് ഈ നിയമങ്ങളെക്കുറിച്ചൊന്നും അറിയില്ലേ എന്ന സംശയമാണ് സുഹൃത്ത് ഉന്നയിക്കുന്നത്. അവർ ചെയ്യുന്നത് അവരുടേതായ രീതിയിൽ അവരുടെ രാജ്യത്തിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് മാത്രമാണ് അവിടെ അങ്ങനെ ചെയ്യാൻ പറ്റുകയുള്ളൂ, അവരതിനെ അനുവദിക്കുകയുള്ളൂ. അപ്പോൾ ഈ നോൺ ഹലാൽ എന്ന ബോർഡ് എഴുതിയ റെസ്റ്റോറൻ്റ് അവർ എന്തുകൊണ്ട് അടച്ചുപൂട്ടുന്നില്ല? ഇതുപോലെ നിരവധി റെസ്റ്റോറൻറ്റുകളിൽ നോൺ ഹലാലുണ്ട്. അവിടുത്തുകാർ നടത്തുന്ന റെസ്റ്റോറൻറ്റുകളിൽ പോലും ഹലാൽ സെക്ഷനും നോൺ ഹലാൽ സെക്ഷനുമുണ്ട്. പിന്നെ ഹലാൽ എന്നുള്ളത് അവിടുത്തെ നിയമമാണ്. എന്നിട്ട് പോലും ഈ ഒരു സ്വാതന്ത്ര്യം, നോൺ ഹലാൽ എന്ന് പറയുന്നത് അത് ഭക്ഷിക്കാനും അല്ലെങ്കിൽ അത് ഉപയോഗിക്കാനുമുള്ള സ്വാതന്ത്ര്യം ആ രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങൾ പൗരന്മാർക്ക്, വിദേശ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് നൽകുന്നുണ്ട്. എന്നിട്ടും ഇവിടെ കിടന്ന് ഈ ഹലാലിന് വേണ്ടി വാദിക്കുന്നതും ബഹളം കൂട്ടുന്നതും എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല.
അല്ല, ഇത് നേരത്തെ പറഞ്ഞ ഈ സംഭവം തന്നെയല്ലേ. ഇവിടെ ഈ ഹലാൽ മുദ്ര ലഭിക്കണമെങ്കിൽ കൊടുക്കുന്ന പണം, കൊടുക്കേണ്ട പണം, അത് ഉപഭോക്താവിൽ നിന്ന് അതേത് കമ്പനിയായാലും ഈടാക്കുന്നു. ഹലാൽ എന്നതിനെ ഇത്തരത്തിൽ ഒരു ഒരു പ്രത്യേക രീതിയിൽ ചിത്രീകരിച്ച് ഒരു സാമ്പത്തിക ജിഹാദിൻ്റെ ഭാഗമാക്കി ഹലാൽ മുദ്രണം ഇല്ലാതെ ഒന്നും ഇവിടെ പാടില്ല എന്ന രീതിയിലേക്ക് ഇന്ത്യയിലെ പ്രൊഡക്റ്റുകളും ഇന്ത്യൻ നിർമ്മിത വസ്തുക്കളെയും ആക്കിയെടുക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗം കൂടിയല്ലേ ഇത് എന്ന് സംശയിച്ചാൽ തെറ്റു പറയാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. വെബ് ഡെസ്ക് തത്വമേ ന്യൂസ്.